ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി ടോപ് വിൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കേരളത്തിലെ നദികളെക്കുറിച്ച് നോക്കാം. എല്ലാവർക്കും അറിയാം, കേരളത്തിൽ മൊത്തം 44 നദികളാണുള്ളത്. അതിൽ 41 എണ്ണം പടിഞ്ഞാറോട്ടും 3 എണ്ണം കിഴക്കോട്ടുമാണ് ഒഴുകുന്നത്. അതിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 3 നദികളെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിനു മുന്നേ നദികളുടെ പ്രധാന സ്വഭാവങ്ങളെക്കുറിച്ച് മാത്രമായിട്ട് ഇപ്പം നോക്കാം. കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്. നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴയാണ്. കൂടുതൽ ജലം വഹിക്കുന്ന പുഴ ഏതെന്ന് ചോദിച്ചാൽ അതും പെരിയാറാണ്. ഏറ്റവും കൂടുതൽ ട്രിബ്യൂട്ടറീസ്, അതായത് പോഷക നദികൾ ഉള്ളത് പെരിയാറിനാണ്. മോസ്റ്റ് നമ്പർ ഓഫ് ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ്, ജലവൈദ്യുത പദ്ധതി ഏറ്റവും കൂടുതലുള്ളത് പെരിയാറിനാണ്. പക്ഷേ മോസ്റ്റ് നമ്പർ ഓഫ് ഇറിഗേഷൻ പ്രോജക്റ്റ്, അതായത് ജലസേചന പദ്ധതി ഏറ്റവും കൂടുതലുള്ളത് ഭാരതപ്പുഴയ്ക്കാണ്. ഏറ്റവും കൂടുതൽ ഡാമുകളുള്ള നദി പെരിയാറാണ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴ. കിഴക്കോട്ടൊഴുകുന്ന നീളം കൂടിയ നദി കബനി. കിഴക്കോട്ടൊഴുകുന്ന നീളം കുറഞ്ഞ നദി പാമ്പാറുമാണ്. ഏറ്റവും വടക്കേ അറ്റത്തെ നദി ഏതെന്ന് ചോദിച്ചാൽ മഞ്ചേശ്വരം പുഴ. ഏറ്റവും തെക്കേ അറ്റത്തെ നദി ഏതെന്ന് ചോദിച്ചാൽ അത് നെയ്യാറുമാണ്. അറബിക്കടലിൽ നേരിട്ട് പതിക്കുന്ന ഏറ്റവും നീളം കൂടിയ നദി ഭാരതപ്പുഴ. അറബിക്കടലിൽ നേരിട്ട് പതിക്കുന്ന ഏറ്റവും നീളം കുറഞ്ഞ നദി രാമപുരം നദിയാണ്. അത് കണ്ണൂരിലാണ്. അടുത്തത്, കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്ന നദി ചന്ദ്രഗിരി പുഴയാണ്. തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ നദി വാമനപുരം പുഴ. അഷ്ടമുടിക്കായലിൽ പതിക്കുന്ന ഏക നദി കല്ലടയാറ്. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന നദി കല്ലടയാറ്. ഏറ്റവും വലിയ നദി ജന്യദ്വീപ് കുറുവാദ്വീപ് കബനിയിലാണ്. ഏറ്റവും വലിയ തടാകജന്യദ്വീപ് പാതിരാമണലാണ്. ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദ്വീപ് വെല്ലിംഗ്ടൺ ദ്വീപാണ്. ഏറ്റവും ജനസാന്ദ്രത ഉള്ള ദ്വീപ് വൈപ്പിൻ ദ്വീപാണ്. അടുത്തത്, ആദ്യത്തെ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്റ്റ് ഇൻ കേരള വന്നത് പള്ളിവാസലിലാണ്. ആദ്യത്തെ പ്രൈവറ്റ് ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്റ്റ് വന്നത് മണിയാറിലുമാണ്. പത്തനംതിട്ടയിലാണ് മണിയാറ്. ഇനി വേറെ ഒരു 2 അഡീഷണൽ പോയിന്റ് നോക്കാം. മഴവെള്ളം ശേഖരിച്ച് കുടിവെള്ളമാക്കാനുള്ള കേരള ഗവൺമെന്റിന്റെ പദ്ധതിയുടെ പേര് വർഷ എന്നാണ്. വേൾഡ് ബാങ്കിന്റെ സഹായത്തോടെ കേരളത്തിന്റെ ജലാശയം മാലിന്യമുക്തമാക്കാനുള്ള പദ്ധതിയുടെ പേര് ജലനിധി എന്നുമാണ്. വേറെ കുറച്ച് നോക്കാം. കേരളത്തിലെ ഏറ്റവും ഒടുവിൽ നദികളുടെ നീളം അല്ലെങ്കിൽ നദികളെക്കുറിച്ച് സർവേ എടുത്ത വർഷം 1974. അപ്പൊ ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന ഈ നദികളുടെ എണ്ണങ്ങളൊക്കെ ആ സർവേ ബേസ് ചെയ്തിട്ടാണ്. അപ്പം അത് പ്രകാരമാണ് നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴ, അത് 16 കിലോമീറ്റർ ആണ്. പെരിയാറിന് നീളം കൂടുതലാണ്, ഏറ്റവും കൂടുതൽ. അതിൻ്റെ നീളം 244 കിലോമീറ്റർ ആണ്. അപ്പം 1974 സർവേ പ്രകാരം പുഴയെ നദി എന്ന് വിളിക്കാൻ അതിന് 15 കിലോമീറ്റർ നീളമുണ്ടായിരിക്കണം. ഈ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ പതനം കാവേരിയിലാണ്. അത് ചെന്നെത്തുന്നത് ബംഗാൾ ഉൾക്കടലിലുമാണ്. കേരളത്തിലെ 100 കിലോമീറ്റർ അധികം നീളമുള്ള 11 നദികളാണുള്ളത്. ഏറ്റവും കൂടുതൽ നദി ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്. അവിടെ 12 നദികൾ ഒഴുകുന്നുണ്ട്. അടുത്തത് നമുക്ക് പെരിയാറിനെ കുറിച്ച് നോക്കാം. അപ്പൊ ഇത്രയും പൊതുവായിട്ടുള്ള ഫാക്ട്സ് ആണ് കേരളത്തിലെ നദികളെ കുറിച്ചുള്ള പൊതുവായിട്ടുള്ള ഫാക്ട്സ് ആണ്. ഇനി നമുക്ക് പെരിയാറിനെ കുറിച്ച് നോക്കാം. പെരിയാറിന്റെ നീളം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, 244 കിലോമീറ്റർ ആണ്. ഇതിന്റെ ഉത്ഭവം ശിവഗിരി മലയിലാണ്, തമിഴ്നാട്ടിലെ ശിവഗിരി മല. ഇടുക്കി എറണാകുളത്താണ് ഈ 2 ഡിസ്ട്രിക്റ്റിൽ ഒഴുകും. ആലുവയിൽ വെച്ച് പെരിയാർ 2 പിരിയും. ആദ്യം മംഗലംപുഴ മാർത്താണ്ഡംപുഴ ഇങ്ങനെ 2 നദികളായിട്ട് അത് പിരിയും. മംഗലംപുഴ വേമ്പനാട്ട് കായൽ വഴി അറബിക്കടലിൽ പതിക്കും. മാർത്താണ്ഡംപുഴ കൊടുങ്ങല്ലൂർ കായൽ വഴി അറബിക്കടലിൽ പതിക്കും. പെരിയാറിന്റെ പേരുകൾ അവിടെ വെച്ച് വിളിക്കപ്പെടുന്നത് ആലുവ പുഴ, കാലടിപ്പുഴ, അങ്ങനെ 2 പേരുണ്ട്. പ്രാചീന കാലത്ത് ചൂർണി, ചുള്ളി, പൂർണ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ പെരിയാറിനെ ചൂർണി എന്ന് പരാമർശിച്ചിരുന്നു. അടുത്ത പോയിന്റ്, പെരിയാറിലെ വെള്ളപ്പൊക്കം ഉണ്ടായ വർഷം 1924.
ഇതിന്റെ വേറൊരു പേര് 99 വെള്ളപ്പൊക്കം എന്നാണ്. കാരണം ഇത് ഉണ്ടായത് കൊല്ലവർഷം 1999 ഈ വെള്ളപ്പൊക്കം ഉണ്ടായത്. ഇനി അതിന്റെ വേറെ പ്രത്യേകതകൾ നോക്കാം. നീളം കൂടുതലുള്ള നദി പെരിയാറാണ്, ജലം കൂടുതലുള്ള നദിയും പെരിയാറാണ്. അത് ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നീളം കൂടിയത് ഗംഗയും ജലം കൂടുതലുള്ളത് ബ്രഹ്മപുത്രയുമാണ്. 1341 വെള്ളപ്പൊക്കത്തിൽ മുസിരിസ് തുറമുഖം നശിച്ചു. ആ സമയത്ത് പ്രകൃതിജന്യമായി തന്നെ രൂപം കൊണ്ട ഒരു പോർട്ട് അഥവാ തുറമുഖമാണ് കൊച്ചിയിലെ തുറമുഖം. അതിന്റെ ഫലമായിട്ടാണ് കൊച്ചി തുറമുഖം രൂപം കൊണ്ടത്. ആദ്യത്തെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് കേരളത്തിൽ വന്നത് പള്ളിവാസലാണ്. 1940 അത് മുതിരമ്പുഴയിലാണ്, ഇടുക്കി ജില്ലയിലാണ് മുതിരമ്പുഴ. ലാർജസ്റ്റ് ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് ഇടുക്കിയാണ്. 1976 അത് ആരംഭിച്ചത്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്ന നദി പെരിയാറാണ്. കേരളത്തിലെ ആദ്യത്തെ ഡാം 1895 രൂപം ഉണ്ടാക്കിയ മുല്ലപ്പെരിയാറാണ്. കേരളം രൂപീകൃതമായ ശേഷം ഉദ്ഘാടനം ചെയ്ത ഡാം പീച്ചിയാണ്. മണലിപ്പുഴയിലാണ് പീച്ചി ഡാം, തൃശ്ശൂരിലെ മണലിപ്പുഴയിലാണ് പീച്ചി ഡാം. അത് ഉദ്ഘാടനം ചെയ്ത വർഷം 1957. ഏറ്റവും കൂടുതൽ പോഷകനദികൾ ഉള്ളതും പെരിയാറിനാണ്. പെരിയാറിനോട് ചേരുന്ന ആദ്യത്തെ പോഷകനദി മുല്ലയാറാണ്. ഇതിന് ഒരു കുഞ്ഞു കോടുണ്ട്, അത് ഓർത്ത് വച്ചിരുന്ന നമുക്ക് ആ 7 പോഷകനദികളും നമുക്ക് പിടികിട്ടും. അപ്പം ഞാൻ ആ കോഡ് വായിക്കാം. മുല്ലയും മുതിരയും വാങ്ങാൻ കട്ടപ്പൻ ചെറുതോണിയിലേറി പെരുന്തുറയിലെത്തി പെരിഞ്ചാൻ കുട്ടിയോട് ചോദിച്ചു ഇടമലയാർ. എന്നോട് പറയാൻ, മുല്ലയും മുതിരയും വാങ്ങാൻ കട്ടപ്പൻ ചെറുതോണിയിലേറി പെരുന്തുറയിലെത്തി പെരിഞ്ചാൻ കുട്ടിയോട് ചോദിച്ചു ഇടമലയാർ. അപ്പം ആദ്യം മുല്ലയാർ, രണ്ടാമത്തത് മുതിരമ്പുഴ, മൂന്നാമത്തത് കട്ടപ്പനയാർ, 4 ചെറുതോണിയാർ, 5 പെരുന്തുറയാർ, 6 പെരിഞ്ചാൻ കുട്ടിയാർ, 7 ഇടമലയാർ. അപ്പം അങ്ങനെ 7 പോഷകനദികളാണ് പെരിയാറിനുള്ളത്. അടുത്തത് നമുക്ക് രണ്ടാമത്തത് ആയിട്ട് ഭാരതപ്പുഴ നോക്കാം. അപ്പം ഭാരതപ്പുഴയാണ് നീളത്തിൽ രണ്ടാം സ്ഥാനമുള്ളത്. അതിൻ്റെ നീളം 209 കിലോമീറ്റർ ആണ്. അതിൻ്റെ ഉത്ഭവം ആനമലയിലാണ്, തമിഴ്നാട്ടിലാണ് ആനമല. അവിടെ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. ഒഴുകുന്ന ജില്ലകൾ തൃശൂർ, പാലക്കാട്, മലപ്പുറം, അങ്ങനെ 3 ജില്ലകളിലൂടെയാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്. പൊന്നാനിയിൽ വച്ചാണ് അത് അറബിക്കടലിൽ പതിക്കുന്നത്. ഇതിൻ്റെ പേരുകൾ പൊന്നാനിപ്പുഴ, ശോകനാശിനിപ്പുഴ, നിള, പേരാറ്, പ്രതീജി, അങ്ങനെ പല പേരുകളുണ്ട് ഇതിന്. ചിറ്റൂരിൽ വച്ചാണ് ശോകനാശിനിപ്പുഴ എന്ന് ഇത് അറിയപ്പെടുന്നത്. ഇതിന് ശോകനാശിനിപ്പുഴ എന്ന പേര് നൽകിയത് എഴുത്തച്ഛനാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ, ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതി ഉള്ളത് ഭാരതപ്പുഴയിലാണ്. 3 ജില്ലകളിൽ കൂടി ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി ഭാരതപ്പുഴയാണ്. പിന്നെ ഒരു പ്രത്യേകത, അറബിക്കടലിൽ നേരിട്ട് പതിക്കുന്ന ഏറ്റവും നീളം കൂടിയ നദി ഭാരതപ്പുഴയാണ്. ഇതിൽ അറബിക്കടലിൽ നേരിട്ട് പതിക്കുന്ന നീളം കുറഞ്ഞ നദി രാമപുരം പുഴയാണ്. 19 കിലോമീറ്റർ ആണ് രാമപുരം പുഴയുടെ നീളം. കണ്ണൂരിലാണ് രാമപുരം പുഴ. അടുത്തത് ഭാരതപ്പുഴയുടെ പോഷകനദി നോക്കാം. ഇതിന് കോഡില്ല, ഓർത്തു വച്ചാൽ മതി. കുന്തിപ്പുഴ, തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കണ്ണാടിപ്പുഴ, കൽപ്പാത്തിപ്പുഴ, അങ്ങനെ 5 എണ്ണമുണ്ട്. കുന്തിപ്പുഴയുടെ പ്രത്യേകത, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. പക്ഷെ തൂതപ്പുഴ, അത് സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. കുന്തിപ്പുഴ, തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കണ്ണാടിപ്പുഴ, കൽപ്പാത്തിപ്പുഴ, ഇത്രയും ആണ് ഭാരതപ്പുഴയുടെ പോഷകനദികൾ. കൽപ്പാത്തി രഥോത്സവത്തിന് പ്രശസ്തമായ ജില്ല പാലക്കാടാണ്. ഇത് അവിടുത്തെ കൽപ്പാത്തിപ്പുഴയിലാണ് കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത്. പാലക്കാട് ജില്ലയിലാണ്, ഒരു പോയിന്റാണ്. കേരള കലാമണ്ഡലം തൃശ്ശൂരിലെ ചെറുതുരുത്തിയിലാണ്, എല്ലാവർക്കും അറിയാം. അത് ഭാരതപ്പുഴയുടെ തീരത്താണ്. പിന്നെ മാമാങ്കം നടന്നിരുന്നത് തിരുനാവായയിലാണ്, അതും ഭാരതപ്പുഴയുടെ തീരത്താണ്. അടുത്തത് നമുക്ക് മൂന്നാമത്തെ നദിയായ പമ്പയെ നോക്കാം. മൂന്നാമത്തെ സ്ഥാനം പമ്പയ്ക്കാണ്. അതിൻ്റെ നീളം 176 കിലോമീറ്റർ ആണ്. അതിൻ്റെ ഉത്ഭവം പുളിച്ചിമലയിലാണ്, ഇടുക്കിയിലാണ് പുളിച്ചിമല. കൂടുതൽ ഒഴുകുന്നത് പത്തനംതിട്ട ജില്ലയിലൂടെയാണ്. ഇത് പതിക്കുന്നത് ആലപ്പുഴയിലെ വേമ്പനാട്ട് കായലിലാണ് പതിക്കുന്നത്. ഇതിൻ്റെ പ്രാചീന നാമം ബാരിസ് എന്നറിയപ്പെടുന്നു. ഇതിൻ്റെ വിശേഷണങ്ങൾ, ദക്ഷിണ ഭാഗീരഥി, മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവനാടി,
എന്ന രണ്ട് വിശേഷണങ്ങളുണ്ട് ഇതിന്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. പമ്പയിൽ നടക്കുന്ന പ്രശസ്തമായ ഒരു വള്ളംകളിയാണ് ആറന്മുള വള്ളംകളി. ഇത് ജലത്തിലെ പൂരം എന്നറിയപ്പെടും. ജലത്തിലെ ഒളിമ്പിക്സ്, ഏഷ്യയിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന വള്ളംകളി നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. അത് പുന്നമടക്കായലിലാണ് നടക്കുന്നത്. ശബരിഗിരി ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് പമ്പയിലാണ്. 1966 അത് തുടങ്ങിയത്. പത്തനംതിട്ടയിലാണ് ശബരിഗിരി ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ്. പിന്നെ പമ്പയുടെ തീരത്ത് നടക്കുന്ന ഒരു പ്രശസ്തമായ ഒരു കൺവെൻഷനാണ് സമ്മേളനം, ക്രിസ്തീയ സമ്മേളനമാണ് മാരാമൺ കൺവെൻഷൻ. അത് നടക്കുന്നത് പമ്പയുടെ തീരത്താണ്. ഇത് ഇത്രയും ഈ മൂന്ന് നദികളെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇതെല്ലാം ഒന്ന് കേട്ടിരിക്കുക. നദിയിൽ നിന്നും ഈ മൂന്ന് റിവറിൽ നിന്ന് വരുന്ന പ്രത്യേകതകളും നദിയുടെ പ്രധാനപ്പെട്ട ജനറൽ ആയിട്ടുള്ള പ്രത്യേകതകളും ഞാൻ എല്ലാം കവർ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കെങ്കിലും എന്തെങ്കിലും സജഷനോ സംശയമോ ഉണ്ടെങ്കിൽ ധാരാളമായി കമൻറ്റ് ചെയ്യാം, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ യൂസ്ഫുൾ ആയ വീഡിയോസിന് വേണ്ടി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു.